രണ്ടു ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച നടക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, ശ്രീജിത്ത് പണിക്കരെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. രണ്ടു ദിവസം മുമ്പ് CPM പ്രതിനിധികൾ യാസർ എടപ്പാൾ എന്ന് പറയുന്ന വ്യക്തി സുനിതാ ദേവദാസിനെ വിളിച്ച പച്ചത്തെറി, ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ കണ്ട പച്ചത്തെറി ലക്ഷോപലക്ഷം ജനങ്ങളിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസിലും മാതൃഭൂമി ന്യൂസിലും ഇരുന്ന് നല്ല വൃത്തിക്കും വെടിപ്പിനും വായിച്ചു കേൾപ്പിച്ചു. ഇങ്ങനെയൊക്കെ പറയാമോ, സംസ്കാരമെങ്കിലും വേണ്ടേ എന്നുള്ള ചോദ്യം പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നു. അത് കഴിഞ്ഞ് ശ്രീജിത്ത് പണിക്കരും ഷംസീറും ഒരു ചർച്ചയ്ക്കെത്തി. ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിൽ കൂടെ എഴുതി വിടുന്നത് എന്തൊക്കെയാണെന്ന് പണിക്കർക്കെങ്കിലും അറിയാമോ? ഇത്ര അധമനായ പണിക്കർക്ക് എങ്ങനെയാണ് CPM പ്രതിനിധികളെ വിമർശിക്കാൻ കഴിയുന്നത് എന്നായിരുന്നു ഷംസീറിന്റെ ചോദ്യം. അതിന് ഷംസീർ എടുത്ത് ഉദ്ധരിച്ചത് ശ്രീജിത്ത് പണിക്കറുടെ ഒരു പഴയ ഫേസ്ബുക്ക് പോസ്റ്റ്. പോസ്റ്റ് ഇങ്ങനെയാണ്, 17 ഒക്ടോബറിനിട്ട ശ്രീജിത്ത് പണിക്കറുടെ പോസ്റ്റാണ്. വെണ്ണില ചങ്കരക്കിണ്ണം കരമന കായലിൽ വീണെ, കുഞ്ഞിലം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. ഈവനിങ് തള്ളുകഴിഞ്ഞ് മരപ്പൊട്ടൻ പോകും നേരം, മഞ്ഞണി സ്വർണം കൊണ്ടൊരു ലോക്കർ ഒരുക്കാൻ വാ. അറബി മേയുന്ന പുല്ലാണിക്കാറ്റിൽ കണ്ണി കാരയ്ക്ക കടിച്ചു നടക്കാം. ബാഗിൽ പാദസരങ്ങൾ കടത്താം, ലൈഫ് ഫ്ലാറ്റിന്റെ മുകളിലേറാം. കവിത പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, രചന മഹാനായ SP. സന്ദർഭം അറേബ്യൻ മരുഭൂമിയിൽ ഈന്തപ്പഴം മാത്രം കഴിച്ച് കട്ടപ്പണിയെടുത്ത് ഫ്ളാറ്റും സ്വർണവും സ്വന്തമാക്കി ലൈഫ് സെറ്റാക്കിയ പുരുഷൻ തന്റെ സ്ത്രീ സുഹൃത്തിന് അയക്കുന്ന സന്ദേശം എന്ന് പറഞ്ഞാണ് ശ്രീജിത്ത് പണിക്കർ ഈ കവിത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിലെ ഈവനിങ് തള്ളുകഴിഞ്ഞ് മരപ്പൊട്ടൻ പോകുന്ന നേരം, ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന രീതിയിൽ ഇത് മുഖ്യമന്ത്രിയെ തന്നെ ഉദ്ദേശിച്ചാണ്. ഈ മരപ്പൊട്ടൻ എന്ന് പറയുന്ന വാക്ക് മുഖ്യമന്ത്രി തന്നെയാണ് എന്ന് നമ്മുടെ ഷംസീർ ഉറപ്പിച്ച് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ. അതായത്, ഷംസിക്ക് ആ മാപ്പ് പറയണം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന എന്റെ ലോകോത്തര കവിതയിൽ നിന്നുള്ള ഏതാനും വരികളാണ് ചങ്ക് ബ്രോ ഷംസിക്ക മനോരമ ന്യൂസ് ചർച്ചയിൽ ഉദ്ധരിച്ചത്. കവിതയുടെ സന്ദർഭവും ആ പോസ്റ്റിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്, അറേബ്യൻ മരുഭൂമിയിൽ ഈത്തപ്പഴം മാത്രം കഴിച്ച് കട്ടപ്പണിയെടുത്ത് ഫ്ളാറ്റും സ്വർണവും സ്വന്തമാക്കി ലൈഫ് സെറ്റാക്കിയ പുരുഷൻ തന്റെ സ്ത്രീ സുഹൃത്തിന് അയക്കുന്ന സന്ദേശം. എന്നിട്ടും ഈ കവിതയിൽ പറഞ്ഞത് ലോകാരാധ്യനായ കേരള മുഖ്യമന്ത്രിയെ ആണെന്ന് പറഞ്ഞ ഷംസിക്ക പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് എന്റെ ഒരു ഇത്. ഇതിനാണ് പറയുന്നത് ക്യാപ്സ്യൂളിനൊപ്പമുള്ള കുറിപ്പടി പൂർണ്ണമായും വായിക്കണമെന്ന്. എന്തുകൊണ്ടാണ് എനിക്കെതിരെ കേസെടുക്കൂ എന്ന് ഞാൻ ഷംസിക്കായോട് ആവശ്യപ്പെട്ടതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? കേസ് തള്ളിപ്പോകും, അതുകൊണ്ട് തന്നെയാണ്. ഇത്ര മനോഹരമായ കവിത എഴുതിയ എന്നെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല, പ്രൗഡ് ഓഫ് യു SP എന്നാണ് ശ്രീജിത്ത് പണിക്കർ ഇന്ന് അതിനുള്ള മറുപടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ശ്രീജിത്ത് പണിക്കർ ഷംസീറിനെ തേച്ചൊട്ടിക്കുന്നത്. തേച്ചൊട്ടിപ്പിൽ വല്ലാതെ മനംനൊന്തിട്ടാണോ, അല്ലെങ്കിൽ തിരിച്ചൊരു മറുപടിയും പറയാൻ പറ്റാഞ്ഞിട്ടാണോ ശ്രീജിത്ത് പണിക്കരെ യാതൊരു മര്യാദയുമില്ലാതെ നിനക്ക് നീ എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാണ് ഷംസീർ ചാനൽ ചർച്ചകളിൽ അഭിസംബോധന ചെയ്യുന്നത്? അവതാരകൻ അതിനെ എതിർത്ത് കഴിഞ്ഞാൽ നീ നിനക്ക് എന്നുള്ള പദങ്ങളെല്ലാം ഉപയോഗിക്കണം, അതിന് മര്യാദ പോയാ എന്ന് അവതാരകൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ തലശ്ശേരിയിൽ കൊളോക്കിലായിട്ട് ഉപയോഗിക്കുന്ന ഭാഷകളാണ് ഹേ എന്ന് പറഞ്ഞ് അവതാരകന്റെ നേരെയും നമ്മുടെ ഷംസീറിക്ക തട്ടിക്കയറും. എന്ത് ചെയ്യാൻ, തലശ്ശേരിയിലെ ആൾക്കാർക്ക് അങ്ങനെ തന്നെ വേണം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്ന ഒരു സംസാരമെന്ന് പറയുന്നത്. നേരത്തെയും ശ്രീജിത്ത് പണിക്കർക്കെതിരെ സ്വാമി സുഡുവാനന്ദഗിരി എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഉദ്ധരിച്ചുകൊണ്ട്, ഇതിൽ സുഡുവാനന്ദഗിരി ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് കേരളത്തിലെ ഒരു പ്രമുഖനായിട്ടുള്ള കാവി ധരിച്ചിരിക്കുന്ന, ഉള്ളിൽ ചുവന്ന ഉടുപ്പിട്ടിരിക്കുന്ന ഒരു സ്വാമിയെ കുറിച്ചാണ് ആണ് ആണ് എന്ന് ഷംസീറിക്ക ആണായിട്ട് പറഞ്ഞു. ഷംസീറിക്ക ആ സ്വാമിയെ ഇങ്ങനെ അധിക്ഷേപിക്കരുതെന്നായിരുന്നു ശ്രീജിത്ത് പണിക്കർ അന്ന് പറഞ്ഞത്. സുഡുവാനന്ദഗിരി നിങ്ങൾക്ക് ആ സ്വാമിയായിട്ട് തോന്നുന്നെങ്കിൽ അത് എന്റെ കുഴപ്പമല്ല, അത് നിങ്ങളുടെ കുഴപ്പമാണെന്നും, കോഴിയെക്കട്ടവൻ ഇടയ്ക്കിടയ്ക്ക് തലയിൽ പൂടെയുണ്ടോ എന്ന് തപ്പി നോക്കാറുണ്ട്. കോഴി കള്ള എന്ന് ഒരു ജനസമൂഹത്തിന് നേരെ നോക്കി വിളിക്കുമ്പോൾ കോഴിയെ കട്ടവൻ മാത്രം തലയിലേക്ക് കൈവയ്ക്കും. അതുപോലെയാണ് ഷംസീർ സ്വാമി സുഡുവാനന്ദഗിരി എന്ന് പറയുമ്പോൾ ആ സ്വാമിയെ നേരെ ചൂണ്ടിക്കാണിച്ച് ഇത് ആ സ്വാമിയെ ഉദ്ദേശിച്ചാണ്, ആ സ്വാമിയെ തന്നെ ഉദ്ദേശിച്ചാണ്, ആ സ്വാമിയെ മാത്രം ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്ന് ശ്രീജിത്ത് പണിക്കർ പറയുന്നത്. എന്തായാലും ഷംസീറിന്റെ ജന്മം തേഞ്ഞൊട്ടാൻ വീണ്ടും ബാക്കി.